ഹലോ ഗീസ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ സബ്സ്ക്രൈബേഴ്സിനും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ആയിട്ട് നമ്മൾ വന്നിട്ടുള്ളത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെ സെയിൽ പോസ്റ്റ് വീഡിയോ ആണ്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഏതെങ്കിലും പെറ്റ്സോ ബേഡ്സോ എന്തെങ്കിലുമൊക്കെ സെയിലുണ്ടെങ്കിൽ ഇപ്പോൾ താഴെ കൊടുത്തേക്കുന്ന വാട്സപ്പ് നമ്പറിൽ വീഡിയോസും ഡീറ്റെയിൽ വായിക്കാനായിട്ട് ശ്രമിക്കാം. കോൾ ചെയ്യരുത്, കോൾ ചെയ്താൽ ഞാൻ അറ്റൻഡ് ചെയ്യുന്നതായിരിക്കില്ല. നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കില്ല. അപ്പോൾ നമുക്ക് നേരെ ഇന്നത്തെ ചെറിയൊരു സെയിൽ പോസ്റ്റ് വീഡിയോയിലോട്ട് ഇടാം. ആദ്യമായിട്ട് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് അലിഗേറ്റർ കാറാണ് നോക്കാനായിട്ട് പോകുന്നത്. ഇതിൻ്റെ റേറ്റ് ആയിട്ട് അവർ ചൂസ് ചെയ്യുന്നത് 3000 രൂപയാണ്. ഇതിൻ്റെ റേറ്റ് ചൂസ് ചെയ്യുന്ന സ്ഥലം വരുന്നത് പത്തനംതിട്ടയാണ്. കോഡ് നമ്പർ 1 നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർ കോഡ് നമ്പരും മാച്ച് ചെയ്ത് വെച്ചിട്ട് നിങ്ങൾക്ക് അവരെ ഡയറക്റ്റ് ആയിട്ട് തന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 3000 രൂപയാണ്. ഈ അലിഗേറ്റർ കാറിൻ്റെ റേറ്റ് ആയിട്ട് അവർ ചൂസ് ചെയ്യുന്ന സ്ഥലം പത്തനംതിട്ടയാണ്. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ള ഒരു മെയിൽ കേറ്റാണ് വന്നിട്ടുള്ള ഒരു സെമി പഞ്ച് മെയിൽ കേറ്റാണ്. ഇതിൻ്റെ റേറ്റ് ആയിട്ട് അവർ ചൂസ് ചെയ്യുന്നത് 5000 രൂപയാണ്. ഇതിൻ്റെ റേറ്റ് ചൂസ് ചെയ്യുന്ന സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലാണ്. കോഡ് നമ്പർ 2 ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കറക്റ്റ് നമ്പർ കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇതിൻ്റെ റേറ്റ് 5000 രൂപയാണ്. മെയിൽ കേറ്റാണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. കോഡ് നമ്പർ 2. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ള കുറേയധികം പ്രാവുകളാണ്. ടോട്ടലി 36 പീസ് പ്രാവുകൾ വന്നിട്ടുണ്ട്. ഇതിൽ തന്നെ നമുക്ക് കിങ്, മുതിന, സാറ്റി, ഹിപ്പി, മുഗിയൊക്കെ കാണാനായിട്ട് സാധിക്കും. ഇത് റേറ്റ് വരുന്നത് ടോട്ടൽ 5200 രൂപയാണ്. റേറ്റ് ആയിട്ട് അവർ ചൂസ് ചെയ്യുന്ന 36 പീസും കൂടെ 5200 രൂപയാണ്. 5 കിങ്, 1 മുതിന, അതോടൊപ്പം തന്നെ 4 സാറ്റി, 3 ഹിപ്പി, 13 മുഗിയാണ് വന്നിട്ടുള്ളത്. ഇതെല്ലാം കൂടെ ആയിട്ട് 36 പീസ് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടെ ആയിട്ടാണ് 5200 രൂപയ്ക്ക് അവർ കൊടുക്കാനായിട്ട് ഉദ്ദേശിച്ചിരിക്കുന്ന സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലാണ്. കോഡ് നമ്പർ 3. വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർ നേരിട്ട് പോയി കണ്ട് മാത്രം എടുക്കാനായിട്ട് ശ്രമിക്കുക. നല്ല കിടിലം ബേഡ്സാണ് വന്നിട്ടുള്ളത്. ടോട്ടൽ 36 പീസ് 5200 രൂപയാണ് റേറ്റ് വരുന്നത്. താല്പര്യമുള്ളവർ മാത്രം കോൺടാക്ട് ചെയ്യുക. കോഡ് നമ്പർ 3 കേട്ടോ. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് ഒരു പേര് ആഫ്രിക്കൻ ലോ ബേർഡാണ് വന്നിട്ടുള്ളത്. മെയിലും ഫീമെയിലുമാണ്. 1600 രൂപയാണ് ഇതിൻ്റെ റേറ്റ് ആയിട്ട് അവർ ചൂസ് ചെയ്യുന്ന സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലാണ്. കോഡ് നമ്പർ 4. വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർ നേരിട്ട് പോയി കണ്ട് മാത്രം എടുക്കാനായിട്ട് ശ്രമിക്കാം. സ്ഥലം എറണാകുളം ജില്ലയിലാണ്. ഇതിൻ്റെ റേറ്റ് 1600 രൂപയാണ് റേറ്റ് ചൂസ് ചെയ്യുന്നത്. കോഡ് നമ്പർ 4 കേട്ടോ. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് 2 മെയിൽ ലാബാണ് വന്നിട്ടുള്ളത്. പീസ് റേറ്റ് 2000 രൂപയാണ് റേറ്റ് ചൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇത് സെയിൽ അല്ലെങ്കിൽ എക്സ്ചേഞ്ച് ആണ്. ഏതെങ്കിലുമൊക്കെ ബേഡ്സോ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് എക്സ്ചേഞ്ച് ചെയ്യാവുന്നതാണ്. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലാണ്. കോഡ് നമ്പർ 5. വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർ നേരിട്ട് അവരെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇത് സെയിലാണെങ്കിൽ 2000 രൂപയാണ് റേറ്റ് ആയിട്ട് അവർ ചൂസ് ചെയ്തിരിക്കുന്നത്. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് ലാഹോറാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് ആയിട്ട് അവർ ചൂസ് ചെയ്യുന്നത് 1200 രൂപയാണ് റേറ്റ് ചൂസ് ചെയ്യുന്ന സ്ഥലം വരുന്നത് തൃശ്ശൂർ തിരുവല്ലയാണ് സ്ഥലം വരുന്നത്. കോഡ് നമ്പർ 6. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കറക്റ്റ് നമ്പർ കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർ നേരിട്ട് അവരെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ കോഡ് നമ്പർ 6. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. റേറ്റ് വരുന്നത് 1200 രൂപയാണ് ഇതിൻ്റെ റേറ്റ് ആയിട്ട് അവർ ചൂസ് ചെയ്യുന്നത്. സ്ഥലം തൃശ്ശൂരാണ് കേട്ടോ. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് ഫാൻറ്റയിലാണ് വന്നിട്ടുള്ളത്. നല്ല ടെയിൽ ക്വാളിറ്റിയും നല്ല ടെയിൽ ഹോൾഡിംഗ് ഒക്കെയുള്ള അടിപൊളിയായിട്ടുള്ള ഫാൻറ്റയിലാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് ആയിട്ട് അവർ ചൂസ് ചെയ്യുന്നത് 1000 രൂപയാണ് ഇതിൻ്റെ റേറ്റ് ചൂസ് ചെയ്യുന്നത്. സ്ഥലം വരുന്നത് തൃശ്ശൂർ തിരുവല്ല തന്നെയാണ് സ്ഥലം വരുന്നത്. കോഡ് നമ്പർ 6 തന്നെയാണ്. അങ്ങനെയായിട്ട് താല്പര്യമുള്ളവർ നേരിട്ട് പോയി കണ്ട് മാത്രം എടുക്കാനായിട്ട് ശ്രമിക്കാം. നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കറക്റ്റ് നമ്പർ കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. മാക്സിമം കോൺടാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതോടൊപ്പം തന്നെ നമുക്ക് അടുത്തായിട്ട് വന്നിട്ടുള്ള മുഗിയാണ് വന്നിട്ടുള്ളത്. മുഗി 500 രൂപയാണ് ഇതിൻ്റെ റേറ്റ് ആയിട്ട് അവർ ചൂസ് ചെയ്യുന്നത്. ഇതും സ്ഥലം വരുന്നത് തൃശ്ശൂർ തിരുവല്ലയാണ്. കോഡ് നമ്പർ 6 തന്നെയാണ്. വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർ നേരിട്ട് പോയി കണ്ട് എടുക്കാവുന്നതാണ്. മാക്സിമം നിങ്ങൾ നേരിട്ട് പോയി കണ്ട് മാത്രം എടുക്കുക. ട്രാൻസ്പോർട്ട് ചെയ്തൊക്കെ വാങ്ങുകയാണെങ്കിൽ സ്വന്തം റിസ്ക് നിങ്ങൾക്ക് എടുത്തിട്ട് നിങ്ങൾക്ക് ട്രാൻസ്പോർട്ട് ചെയ്ത് വാങ്ങാവുന്നതാണ്. അതിന് ഞാൻ പ്രൊമോട്ട് ചെയ്യുന്നില്ല. നിങ്ങൾ നേരിട്ട് പോയി കണ്ടെടുക്കുകയാണെങ്കിൽ അത് ഉപകാരമായിരിക്കും കേട്ടോ. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് മുഖിപ്രാവാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് ആയിട്ട് അവർ ചൂസ് ചെയ്യുന്നത് 400 രൂപയാണ്. ഇതിൻ്റെ പേർ റേറ്റ് ആയിട്ട് അവർ ചൂസ് ചെയ്യുന്ന സ്ഥലം വരുന്നത് പാലക്കാടാണ്. കോഡ് നമ്പർ 7. ഇദ്ദേഹത്തിൻ്റെ ഒരുപാട് പ്രാവുകളുണ്ട്. വേറെ വീഡിയോസ് ഫോട്ടോസൊക്കെ വേണമെങ്കിൽ അവർക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് അവർ അയച്ചു തരുന്നതായിരിക്കും. ഇതിൻ്റെ റേറ്റ് 400 രൂപയാണ്. സ്ഥലം പാലക്കാട് ജില്ലയിലാണ് കേട്ടോ. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് ഒരു ഡോഗാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ആയിട്ട് അവർ ചൂസ് ചെയ്യുന്നത് 1500 രൂപയാണ് ഇതിൻ്റെ റേറ്റ് ആയിട്ട് അവർ ചൂസ് ചെയ്യുന്നത്. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലാണ്. കോഡ് നമ്പർ 8. വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർ നേരിട്ട് അവരെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നല്ല ആക്റ്റീവും നല്ല ക്യൂട്ടായിട്ടുള്ള ഡോഗാണ് കാണാനായിട്ട് സാധിക്കുന്നത്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് അടിപൊളിയായിട്ടുള്ള കിറ്റൻസാണ് വന്നിട്ടുള്ളത്. ഇതിൽ തന്നെ നമുക്ക് 2 ഹിമാലയൻ കിറ്റൻസും ബാക്കി നോർമൽ കിറ്റൻസും കാണാനായിട്ട് സാധിക്കും. ഇതിൻ്റെ റേറ്റ് വരുന്നത് പീസ് റേറ്റ് 2500 രൂപ.
വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർ നേരിട്ട് അവരെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. കോഡ് നമ്പർ 9 ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ള ഒരു ബെഡാങ്ക് ഫീമെയിൽ ബേഡാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് ആയിട്ട് അവർ ചൂസ് ചെയ്യുന്ന 500 രൂപയാണ് റേറ്റ് ചൂസ് ചെയ്യുന്ന സ്ഥലം വരുന്നത്. എറണാകുളം ജില്ലയിലാണ്. കോഡ് നമ്പർ 10 ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. നേരിട്ട് പോയി കണ്ട് മാത്രം എടുക്കുക കേട്ടോ. ഏത് പെറ്റ്സോ ബേഡ്സോ നമ്മുടെ ചാനൽ വഴിയിട്ട് കണ്ടാലും നിങ്ങൾ നേരിട്ട് പോയി കണ്ട് മാത്രം എടുക്കുക. ഇതിൻ്റെ റേറ്റ് 500 രൂപയാണ്. സ്ഥലം എറണാകുളം ജില്ലയിലാണ് കേട്ടോ. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് പറവയും നാടൻ പ്രാവുമാണ് വന്നിട്ടുള്ളത്. ഇതിൽ തന്നെ നമുക്ക് 14 പീസ് നാടൻ പ്രാവ് വന്നിട്ടുണ്ട്. ടോട്ടൽ 2000 രൂപയാണ് അവർ റേറ്റ് ചൂസ് ചെയ്യുന്നത്. 14 പീസിനും കൂടെ 2000 രൂപയാണ്. പീസ് റേറ്റ് 150 രൂപയാണ്. അതോടൊപ്പം തന്നെ 5 പറവയും വന്നിട്ടുണ്ട്. 1800 രൂപയാണ് ടോട്ടൽ റേറ്റ് ആയിട്ട് അവർ ചൂസ് ചെയ്യുന്നത് പറവയ്ക്ക്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലാണ്. വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർ നേരിട്ട് അവരെ കോൺടാക്ട് ചെയ്യാം. കോഡ് നമ്പർ 11 ഇതിൻ്റെ റേറ്റ് വരുന്നത് 150 രൂപയ്ക്കൊക്കെയാണ് നാടൻ പ്രാവ് പീസ് റേറ്റ് ആയിട്ട് വന്നിട്ടുള്ളത്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യാം കേട്ടോ. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് പറവപ്രാവാണ് വന്നിട്ടുള്ളത്. 600 രൂപയാണ് ഇതിൻ്റെ റേറ്റ് ചൂസ് ചെയ്യുന്നത്. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലാണ്. വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർ നേരിട്ട് അവരെ കോൺടാക്ട് ചെയ്യാം. കോഡ് നമ്പർ 12 നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. കോഡ് നമ്പറും ഫോൺ നമ്പറും കൊടുത്തിട്ടുണ്ട്. മാച്ച് ചെയ്ത് വെച്ചിട്ട് നിങ്ങൾക്ക് ഡയറക്റ്റ് ആയിട്ട് തന്നെ അവരെ കോൺടാക്ട് ചെയ്യാം. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് 400 രൂപയ്ക്ക് വന്നിട്ടുള്ള പറവപ്രാവുകളാണ് കാണാനായിട്ട് സാധിക്കുന്നത്. ഒരുപാട് പ്രാവുകൾ ഇതിൻ്റെ എല്ലാം അവൈലബിൾ ആണ്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താലോ കോൾ ചെയ്താലോ അവർ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നതായിരിക്കും. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് 350 രൂപയ്ക്ക് വന്നിട്ടുള്ള പ്രാവാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് 350 രൂപയാണ്. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലാണ്. കോഡ് നമ്പർ 12 വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർ നേരിട്ട് പോയി കണ്ട് എടുക്കാവുന്നതാണ് കേട്ടോ. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് റിംഗ് മോതിനെയാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് ആയിട്ട് അവർ ചൂസ് ചെയ്യുന്നത് 800 രൂപയാണ്. ഇതിൻ്റെ റേറ്റ് ചൂസ് ചെയ്യുന്ന സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലാണ്. കോഡ് നമ്പർ 13 ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർ മാത്രം കോൺടാക്ട് ചെയ്യും. ഇതിൻ്റെ റേറ്റ് ഒക്കെ വരുന്നത് 800 രൂപയാണ് റേറ്റ് ചൂസ് ചെയ്യുന്നത്. നല്ല സ്റ്റാൻഡിങ്ങും നല്ല ക്വാളിറ്റിയൊക്കെ ഉള്ള അടിപൊളിയായിട്ടുള്ള പ്രാവാണ് വന്നിട്ടുള്ളത്. റിംഗ് മോതിനെയാണ്. നല്ല റെയർ കളറും കൂടെയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. അതോടൊപ്പം തന്നെ നമുക്ക് അടുത്തായിട്ട് വന്നിട്ടുള്ളത് മാർക്ക് ഔട്ടായിട്ടുള്ള മുതിനെയാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് 400 രൂപയാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിൽ തന്നെയാണ് കേട്ടോ. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് പ്രാവുകളാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ പീസ് റേറ്റ് വരുന്നത് 300 രൂപയാണ് പീസ് റേറ്റ് ആയിട്ട് അവർ ചൂസ് ചെയ്യുന്നത്. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലാണ്. വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർ നേരിട്ട് പോയി കണ്ട് മാത്രം എടുക്കാനായിട്ട് ശ്രമിക്കുക. അതോടൊപ്പം തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ല. ഇതേപോലെ കിടിലം സെയിൽ പോസ്റ്റ് കൂടിയാണ് ഡെയിലി 7 മണിക്ക് വൈകിട്ട് 7 മണിക്ക് നമ്മുടെ സബ്സ്ക്രൈബേഴ്സുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഏതെങ്കിലും പെറ്റ്സോ ബേഡ്സോ എന്തെങ്കിലുമൊക്കെ സീലിനുണ്ടെങ്കിൽ ഫസ്റ്റ് ഇൻട്രോയിൽ പറഞ്ഞതുപോലെ തന്നെ ഫസ്റ്റ് ഇൻട്രോയിൽ കൊടുത്തേക്കുന്ന നമ്മുടെ വാട്സപ്പ് നമ്പറിൽ വീഡിയോസും ഡീറ്റെയിലും അയയ്ക്കുക. കോൾ ചെയ്യാതെ നിങ്ങൾ മാക്സിമം മെസ്സേജ് ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. മൊബൈൽ റൊട്ടേറ്റ് ചെയ്ത് വെച്ചിട്ട് നമ്മുടെ യൂട്യൂബിൻ്റെ റേഷ്യോയിൽ ഇതേപോലെ സൈസ് അനുസരിച്ച് നിങ്ങൾക്ക് വീഡിയോസ് അയച്ചു തരാവുന്നതാണ്. മാക്സിമം നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാനായിട്ട് ശ്രമിക്കാം. അപ്പോൾ ഈ ബേഡ് വാങ്ങാനായിട്ട് താല്പര്യമുണ്ടെങ്കിലും നേരിട്ട് പോയി കണ്ട് മാത്രം എടുക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. ഇതിൻ്റെ കോഡ് നമ്പർ 14 റേറ്റ് വരുന്നത് 300 രൂപയാണ് പീസ് റേറ്റ് ആയിട്ട് അവർ ചൂസ് ചെയ്യുന്നത്. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലാണ് കേട്ടോ. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് ബീക്ക് ക്രസ്റ്റാണ് വന്നിട്ടുള്ളത്. അടിപൊളിയായിട്ടുള്ളൊരു ഫാൻസി ബ്രീഡാണ്. നല്ല ബൂട്ടൊക്കെ ഉണ്ട്. അതോടൊപ്പം തന്നെ ഇതിൻ്റെ റേറ്റ് അവർ ചൂസ് ചെയ്യുന്നത് 3000 രൂപയാണ് റേറ്റ് ചൂസ് ചെയ്യുന്നത്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലാണ്. കോഡ് നമ്പർ 15 നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് നോക്കുമ്പോൾ തന്നെ അതിൽ മോർന്ന് കാണാനായിട്ട് സാധിക്കും. ആ മോറിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഒരുപാട് കോഡ് നമ്പരും കാണും, ഫോൺ നമ്പരും കാണും. അതിൽ നിങ്ങൾക്ക് മാച്ച് ചെയ്ത് വെച്ചിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് 3000 രൂപയാണ്. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് ഫാൻറ്റയിലാണ് വന്നിട്ടുള്ളത്. ഈ ഫാൻറ്റയിലിൻ്റെ റേറ്റ് ആയിട്ട് അവർ ചൂസ് ചെയ്യുന്നത് 1000 രൂപയാണ് റേറ്റ് ചൂസ് ചെയ്യുന്നത്. വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർ നേരിട്ട് അവരെ കോൺടാക്ട് ചെയ്യാം. കോഡ് നമ്പർ 16 ഡിസ്ക്രിപ്ഷനിലെ നമ്പർ കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർ മാത്രം കോൺടാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇതിൻ്റെ റേറ്റ് 1000 രൂപയാണ് റേറ്റ് ചൂസ് ചെയ്യുന്ന സ്ഥലം തൃശ്ശൂരാണ്. അതോടൊപ്പം നമുക്ക് അടുത്തായിട്ട് വന്നിട്ടുള്ളത് ഒരു ആഷ് നാടൻ പ്രാവാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ആ നാടൻ പ്രാവിന് മാത്രം ഒരു സിംഗിൾ പീസിന് മാത്രം 150 രൂപയാണ് റേറ്റ് ചൂസ് ചെയ്യുന്നത്. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിൽ തന്നെയാണ്. കോഡ് നമ്പർ 16 വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർ നേരിട്ട് പോയി കണ്ട് മാത്രം എടുക്കുക. റേറ്റ് 150 രൂപയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു ചെറിയൊരു സെയിൽ പോസ്റ്റ് വീഡിയോ ഇത്ര മാത്രമുള്ള വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഉള്ളതുകൊണ്ടാണ് ഇതേപോലുള്ള കിടിലം വീഡിയോസ് ഡെയിലി വരുന്നത്. അപ്പോൾ ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് കാര്യങ്ങളെല്ലാം വേണം. ഡെയിലി 7 മണിക്കാണ് നമ്മുടെ വീഡിയോസ് വരുന്നത്. വൈകിട്ട് 7 മണിക്കാണ്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് എല്ലാം വേണം കേട്ടോ. ഇനി അടുത്തൊരു കിടിലം സെയിൽ പോസ്റ്റ് വീഡിയോ വരുന്നവരെ ഗുഡ് ബൈ.